എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ രഞ്ജിത് രാജ്, മാനേജ്മെന്റ് കൺസൾട്ടന്റ് ആൻഡ് ബിസിനസ് കോച്ച്. ഇന്ന് ഇൻട്രാപ്രണർ സീരീസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കാരണം ഒരു ഇൻട്രാപ്രണറായി മാറുക, അല്ലെങ്കിൽ മികച്ച ഒരു എംപ്ലോയി അഥവാ ഒരു ഓൻട്രപ്രണർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു എംപ്ലോയി ആയി മാറണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെയുള്ള ടീം മെമ്പേഴ്സിൻ്റെ സപ്പോർട്ട് വളരെ ആവശ്യമാണ്. ഒരു മാനേജർ തസ്തിക കിട്ടിയതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു സൂപ്പർവൈസർ തസ്തിക കിട്ടിയതുകൊണ്ടോ മാത്രം നമ്മളൊരു ലീഡർ ആവുന്നില്ല. നമ്മൾ ആ ഒരു പൊസിഷണൽ പവർ കൊണ്ടല്ല യഥാർത്ഥത്തിൽ ലീഡർ ആവേണ്ടത്, ഒരു പേഴ്സണൽ പവർ കൊണ്ടാണ്. എന്താണ് ഈ പൊസിഷണൽ പവറും പേഴ്സണൽ പവറും? നമുക്ക് ആ ഒരു ഡെസിഗ്നേഷൻ കിട്ടിയത് കൊണ്ട് നമ്മുടെ താഴെയുള്ളവർ നമ്മളെ അനുസരിക്കുന്നു, ഇതാണ് പൊസിഷണൽ പവർ. മേ ബി നിങ്ങളൊരു ജി എംന്നോ മാനേജറിനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒരു സൂപ്പർവൈസറോ ആയതുകൊണ്ട് നിങ്ങളുടെ താഴെയുള്ള ആൾക്കാർ നിങ്ങളെ അനുസരിക്കുന്നുണ്ടെങ്കിൽ അത് പൊസിഷണൽ പവർ കൊണ്ട് മാത്രമാണ്. എന്നാൽ പേഴ്സണൽ പവർ എന്ന് പറയുമ്പോഴോ, നിങ്ങളെന്ന വ്യക്തി പാലിക്കപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ താഴെയുള്ള ആളുകൾ വളരെ സ്നേഹത്തോടുകൂടി നിങ്ങളെ നോക്കിക്കാണുകയും അല്ലെങ്കിൽ നിങ്ങളുടെ ആ ലീഡർഷിപ്പ് ക്വാളിറ്റീസിനെ അനുകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോഴാണ് അതൊരു പേഴ്സണൽ പവറായി മാറുന്നത്. അപ്പോൾ അങ്ങനെ പേഴ്സണൽ പവർ ഡെവലപ്പ് ചെയ്ത് മികച്ചൊരു ഇൻട്രാപ്രണർ ആകണമെങ്കിൽ നമ്മുടെ ടീമിലുള്ള ആളുകളുടെ കാര്യക്ഷമത തീർച്ചയായിട്ടും നമുക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കണം. നമ്മുടെ കൂടെയുള്ള എംപ്ലോയീസിനെ നമുക്ക് ശരിക്കും മോട്ടിവേറ്റ് ചെയ്താൽ മാത്രം പോരാ, അവരെ എംപവർ ചെയ്ത് അവരുടെ ഉള്ളിൽ നിന്ന് ആ മോട്ടിവേഷൻ ഫീൽ ചെയ്തുകൊണ്ട് സ്ഥിരമായ ഒരു കാര്യക്ഷമതയും പ്രവർത്തനവും അവർക്ക് കാഴ്ചവെക്കാൻ പറ്റണം. അതിന് സഹായിക്കുന്ന 6 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാനിന്നിവിടെ പറയുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക. തീർച്ചയായിട്ടും നിങ്ങളെന്ന് പറയുന്ന ഇൻട്രാപ്രണർ ഡെവലപ്പ് ചെയ്യാൻ ഇത് തീർച്ചയായിട്ടും സഹായിക്കും. അതിൽ ആദ്യത്തെ കാര്യം, ട്രീറ്റ് ദം ആസ് ഇൻഡിവിജ്വൽ എന്നുള്ളതാണ്. എന്താണ് ട്രീറ്റ് ദം ആസ് ഇൻഡിവിജ്വൽ എന്ന് പറയുമ്പോൾ, നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്ന ആളുകളെ, നമ്മുടെ സബോർഡിനേറ്റ്സ് ആയിട്ട് താഴെ പ്രവർത്തിക്കുന്ന ആളുകളെ നമ്മൾ അവർക്ക് ഡ്യൂട്ടീസ് അസൈൻ ചെയ്യണം, മോണിറ്റർ ചെയ്യണം, വർക്ക് തെറ്റുന്നുണ്ടെങ്കിൽ അവരെ ശാസിക്കണം, ഇതൊക്കെ വേണം. പക്ഷേ അവർ മനുഷ്യരാണ് എന്നുള്ള ഒരു ചിന്ത നമുക്കുണ്ടാവണം. എല്ലാ തരം വിചാര വികാരങ്ങളുള്ള മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ചിന്തയ്ക്കും അവരുടെ വർക്ക് ചെയ്യുന്ന ആ ഒരു എഫേർട്ടിനുമെല്ലാം നമ്മളൊരു വാല്യൂ കൊടുക്കണം. മേ ബി അവരുടെ പേഴ്സണലായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ചില സമയങ്ങളിലൊക്കെ അവരെ ബാധിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള പ്രോബ്ലംസ് അവരെ എഫക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ നമ്മളൊന്ന് കൺസിഡർ ചെയ്യണം. എല്ലായ്പ്പോഴും വർക്ക് മാത്രമല്ല, വർക്ക് വേണം, വർക്കിന് ഇമ്പോർട്ടൻസ് വേണം, റിസൾട്ടിന് ഇമ്പോർട്ടൻസ് വേണം. പക്ഷേ ചില സമയങ്ങളിലൊക്കെ അവരൊന്ന് താഴേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിന് അവരെന്ന് പറയുന്ന വ്യക്തിയുടെ എന്തെങ്കിലും ജീവിത സാഹചര്യങ്ങൾ അതിനെ ബാധിച്ചിട്ടുണ്ടോ, ഇതിനൊന്ന് നോക്കിക്കാണാനും ആ സമയത്ത് അതിനൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ എല്ലാ കാലഘട്ടത്തിലും നിങ്ങളെന്ന ലീഡർ, നിങ്ങളെന്ന ഇൻട്രാപ്രണറിനെ അവർ തീർച്ചയായിട്ടും വലിയ സ്നേഹത്തോടുകൂടിയായിരിക്കും കാണുന്നുണ്ടാവുക, വലിയ ബഹുമാനത്തോടുകൂടിയായിരിക്കും കാണുന്നുണ്ടാവുക. രണ്ടാമത്തെ കാര്യം, അക്നോളജ് ദർ കോൺട്രിബ്യൂഷൻ ആൻഡ് ബാക്ക് ദം. അക്നോളജ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ്? അവരുടെ കോൺട്രിബ്യൂഷൻ, അവർ ചെയ്ത കാര്യങ്ങൾ, നമ്മുടെ താഴെയുള്ള ആളുകൾ ചെയ്ത എഫേർട്ടിനെ നമ്മൾ തീർച്ചയായിട്ടും ഒന്ന് അക്നോളജ് ചെയ്യേണ്ടതുണ്ട്. അവർ ചെയ്ത എഫേർട്ടിനെ നമ്മളൊന്ന് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ എന്ത് പ്രോബ്ലംസ് ഉണ്ടെങ്കിലും ഞാനുണ്ട് നിങ്ങളോടൊപ്പം, നിങ്ങൾ മുന്നിൽ നിന്ന് നയിച്ചോളൂ, ഞാൻ ബാക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പുറകിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസം നമ്മുടെ ടീമിലുള്ളവർക്ക് വേണം. അപ്പോഴാണ് അവർ വിചാരിക്കുന്നതിനേക്ക് കൂടുതൽ ബെറ്റർ പെർഫോമൻസിലേക്ക് പോവുകയും ചെയ്യുക, നമ്മളെ നല്ലൊരു ലീഡറായിട്ട് അവർ കാണുകയും ചെയ്യുക. ഇനി തേർഡ് പോയിന്റ്, ലെറ്റ് ദം നോ ദാറ്റ് യു സീ ദ പൊട്ടൻഷ്യൽ ആൻഡ് എൻകറേജ് ദർ ഗ്രോത്ത്. നമ്മൾ നമ്മുടെ കൂടെയുള്ള ആളുകളുടെ പൊട്ടൻഷ്യൽ ശരിക്കും മനസ്സിലാക്കുന്നുണ്ടെന്നുള്ളൊരു ബോധ്യം അവർക്കുണ്ടാവണം. അവരുടെ സ്ട്രെങ്ത് എന്താണ്, അവരുടെ കപ്പാസിറ്റി എന്താണ്, അവർ ചെയ്ത നല്ല കാര്യങ്ങൾ എന്താണ്, ഇത് പ്രോപ്പറായിട്ടുള്ളൊരു അക്നോളജി നമ്മൾ ചെയ്യുമ്പോൾ തന്നെ അവർക്കതൊരു വിശ്വാസത്തിൽ വരും. ഓക്കെ, എൻ്റെ സർ, എൻ്റെ മാനേജർ, എൻ്റെ ലീഡർ എന്നെ നോക്കുന്നുണ്ട്, ഞാൻ ചെയ്യുന്നത് മനസ്സിലാക്കുന്നുണ്ട്, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിലെ നല്ല കാര്യങ്ങളെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എൻകറേജ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസം അവർക്കുണ്ടാവേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അക്നോളജി ചെയ്യുന്നതോടൊപ്പം തന്നെ അവരൊന്ന് എൻകറേജ് ചെയ്യാനും നോക്കുക. കാരണം നമുക്കറിയാവുന്ന ഒരു തത്വമുണ്ട്, എന്ത് കാര്യമാണോ എൻകറേജ് ചെയ്യപ്പെടുന്നത്, അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്നത്, അത് റിപ്പീറ്റ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുക. ആൻഡ് ഫോർത്ത് വൺ ഈസ് എക്സ്പ്ലെയിൻ വൈ. WHY എന്ന ഈ വാക്കിന് വലിയൊരു അർത്ഥമുണ്ട്. കാരണം ഒരു പർപ്പസ് മനസ്സിലാക്കാതെയാണ് ഭൂരിഭാഗം ഓർഗനൈസേഷനിലും ആളുകൾ ഇരുന്ന് വർക്ക് ചെയ്യുന്നത്. ആ പർപ്പസ് എപ്പം മനസ്സിലാവണോ അവിടെ പ്രൊഡക്ടിവിറ്റി കൂടുകയാണ്. ഇപ്പോൾ ഒരു ഇൻട്രാപ്രണറായി മാറുമ്പോൾ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മളൊരു സംരംഭകൻ ചിന്തിക്കുന്ന പോലെ തന്നെയാണ് ചിന്തിക്കുന്നത്. എന്ത് കാര്യമുണ്ടെങ്കിലും അതിൻ്റെ പർപ്പസ് എന്താണ്, വൈ എന്താണെന്ന് മനസ്സിലാക്കുകയും അത് നമ്മുടെ ടീമിലുള്ള ആളുകൾക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും അവരുടെ കാര്യക്ഷമത കൂടുകയും ചെയ്യും. അവർ നമ്മളെ വലിയ രീതിയിൽ ഒരു സ്വാധീനം, അല്ലെങ്കിൽ നമ്മളിൽ അവർക്ക് വലിയൊരു വിശ്വാസം ഉണ്ടാവുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് മാറും. ഫിഫ്ത് പോയിന്റ് ഈസ് ലെറ്റ് ദം വർക്ക് ടു ദെയർ സ്ട്രെങ്ത്സ് എന്നുള്ളതാണ്. അതായത് സാധാരണഗതിയിൽ വീക്ക്നെസ്സിനെ പറ്റിയാണ് എപ്പോഴും ഒരു മാനേജർ ടീം മെമ്പർക്ക് പറഞ്ഞു കൊടുക്കുക, നിനക്ക് ഇന്ന വീക്ക്നെസ് ഉണ്ട്, അത് കറക്റ്റ് ചെയ്യണം എന്നുള്ളത്. ഓക്കെ, ശരിയാണ്, വീക്ക്നെസ്സുകൾ കവർ ചെയ്യണം. പക്ഷേ
അവരുടെ സ്ട്രെങ്ത് എന്താന്ന് മനസ്സിലാക്കാം. സ്ട്രെങ്ത്തിനനുസരിച്ചുള്ള വർക്കുകളൊക്കെ അസൈൻ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ റിസൾട്ട് ഉണ്ടാവുന്നതായിട്ട് കാണാൻ നമുക്ക് സാധിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് ആ സ്ട്രെങ്ത്തിനെ കൂടുതൽ പോളിഷ് ചെയ്യാൻ സഹായിക്കുന്ന തരത്തിലായിരിക്കണം നമ്മുടെ ടീമിലുള്ള ആളുകളെ നയിക്കേണ്ടത്. അവരുടെ പ്രൊഡക്ടിവിറ്റി കൂടുകയും ചെയ്യും. ആൻഡ് ദ ലാസ്റ്റ് പോയിന്റ് ഈസ് പ്രൈസ് ഇൻ പബ്ലിക് ആൻഡ് കറക്റ്റ് ഇൻ പ്രൈവറ്റ് എന്നുള്ളതാണ്. അതായത് ഏതൊരാളും ആഗ്രഹിക്കുന്നത് അവർ ചെയ്ത നല്ല കാര്യങ്ങൾ അവർക്ക് അംഗീകാരം ലഭിക്കുന്നത് നാലാളുടെ മുമ്പിൽ വെച്ച് കേൾക്കണം എന്ന് ആഗ്രഹിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഓർഗനൈസേഷനിൽ മന്ത്ലി മീറ്റിങ്ങുകളോ വീക്ക്ലി മീറ്റിങ്ങുകളൊക്കെ ഉള്ളപ്പോൾ പ്രധാന ആളുകളുടെ എല്ലാം മുമ്പിൽ വെച്ച് തന്നെ ഏതൊരു എംപ്ലോയും ചെയ്ത നല്ല കാര്യങ്ങൾ മാനേജ്മെൻറ്റിൻ്റെ മുമ്പിലും കൊണ്ടുവന്ന് അവരെ അപ്രീഷിയേറ്റ് ചെയ്യാൻ നോക്കുക. നേരെ മറിച്ച് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇനീഷ്യൽ സ്റ്റേജിൽ അതിനെ പബ്ലിക്കാക്കാതെ അവർക്കത് പ്രൈവറ്റായിട്ട് വിളിച്ച് അത് കറക്റ്റ് ചെയ്യാനുള്ള ഒരു ഹെൽപ്പ് കൊടുത്താൽ മേ ബി മിക്ക ആളുകളും പിന്നീട് അത് കറക്റ്റ് ചെയ്ത് വരുന്നതായിട്ട് കാണാം. കാരണം അവർക്കതൊരു ഈഗോനെ ഹേർട്ട് ചെയ്യില്ല, അവർക്കതൊരു നാണക്കേടായിട്ട് തോന്നില്ല, പകരം കാര്യം എന്താണെന്ന് മനസ്സിലാക്കി അത് കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ നമ്മളിന്ന് പറഞ്ഞ ഈ ആറ് കാര്യങ്ങളും വളരെ സിമ്പിളായിട്ട് ഒരു മാനേജർ, ഒരു ലീഡർ എന്നുള്ള നിലയിൽ നിങ്ങളുടെ ടീമിലുള്ള ആളുകളുടെ മുമ്പിൽ നിങ്ങൾക്ക് ഇംപ്ലിമെൻ്റ് ചെയ്യാവുന്നതാണ്. പക്ഷെ ഇങ്ങനെ ചെയ്താൽ റിസൾട്ട് വളരെ വലുതായിരിക്കും, അവരുടെ കാര്യക്ഷമത കൂടും, അതുവഴി അവരെന്ന വ്യക്തികൾ നിങ്ങൾക്ക് വേണ്ടി ഏതെൻഡ് വരെ, ഏത് എക്സ്ട്രീം വരെ പോയും വർക്ക് ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാവും. ഒരു ഇൻട്രപ്രണർ എന്നുള്ള നിലയിൽ നിങ്ങളുടെ പെർഫോമൻസും വർദ്ധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എംപ്ലോയീസിനെ കൂടുതൽ മോട്ടിവേറ്റ് ചെയ്യാൻ കഴിയുന്ന, അല്ലെങ്കിൽ എംപ്ലോയീസിൻ്റെ കാര്യക്ഷമതയെ കൂടുതൽ വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ടോപ്പിക്കുകളുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് പാഡിൽ ബിസിനസ് ഗുരു എന്ന ഈ ചാനൽ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ജോലി ചെയ്യുന്ന ഏതൊരാൾക്കും ഇത് ദയവായി ഷെയർ ചെയ്യുക. താങ്ക് യു സോ മച്ച്.